ഹലോ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു വ്ളോഗുമായിട്ടാണ് കേട്ടോ. നമ്മുടെ ബർത്ത്ഡേൻ്റെ ആ ടൈമിൽ എടുത്ത വീഡിയോ ആണ്. പിന്നെ എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് നിങ്ങൾക്ക് ബോറടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കുറച്ച് അതിൻ്റെ നടുവിൽ ഒരു റെസിപ്പിയൊക്കെ ഇട്ടിട്ട് പിന്നെ ഇടാമെന്ന് വിചാരിച്ച്. ഇത് ബർത്ത്ഡേൻ്റെ തലേ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളും ഉണ്ട്, ബർത്ത്ഡേൻ്റെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളും ഉണ്ട്. എല്ലാം കൂടി കൂട്ടിയിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. ഞാൻ കുറച്ച് മിസ്സായി കഴിഞ്ഞ വ്ളോഗിലൊക്കെ ആഡാക്കാൻ വേണ്ടിയിട്ട് മിസ്സായിപ്പോയ കുറച്ച് ക്ലിപ്സൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂടിയിട്ടില്ല ഒരു നല്ല അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കി സപ്പോർട്ടാക്കുക, ലൈക്ക് ആക്കുക, കമൻ്റ് ആക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റ് എന്നെ കാണിക്കുന്നത് എന്താ വെച്ചാൽ റീനുവിൻ്റെ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ഇത് ഞാൻ കറക്റ്റ് ഓഡിയോ സൗണ്ട് കൊടുക്കുന്നില്ലുണ്ട്, പക്ഷേ എന്നാലും മൊത്തത്തിൽ എനിക്ക് കേൾക്കാൻ കഴിയുമെന്നറിയില്ല. ഓൻ്റെ എക്സ്പ്രഷനിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. എയറോപ്ലെയിനെല്ലാം കണ്ടിട്ട് ഭയങ്കര ഹാപ്പിയാണ്. എന്നുവെച്ചാൽ മനു പറയുന്നത് കഴിഞ്ഞ തവണ അവരിവിടെ വന്ന സമയത്ത് നെക്സ്റ്റോയിൽ പോയപ്പോൾ അവൻ എയർപ്ലെയിൻ കണ്ടിട്ട് കരഞ്ഞിന് എന്നല്ല പറയുന്നത്. ഹെലികോപ്റ്ററാണ് കേട്ടോ ഇത്, സോറി. അപ്പോൾ ഇത് ഇനി ഞാൻ കാണിക്കുന്ന വിഷ്വൽ നമ്മൾ അതിൻ്റെ തലേ ദിവസം പോയതാണ് കേട്ടോ. ഇത് അവർ വന്ന അന്ന് നൈറ്റിൽ നമ്മൾ പുറത്ത് പോയപ്പോൾ ഇത് മസ്കറ്റ് ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ ആ ഒരു സൈഡാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഈ ഒരു റോഡ് സൈഡിൽ നിന്നാൽ ഇതിൻ്റെ ഒരു സൈഡിലാണ് പിന്നെ എയർപോർട്ട് വരുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് നല്ല രസത്തിൽ ലാൻഡ് ചെയ്യുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. എയറോപ്ലെയിൻ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാലോ, 100 തവണ കയറിയാലും 1000 തവണ കയറിയാലും അതൊരു സംഭവം തന്നെ. ഇപ്പോഴായാലും ഞാനൊക്കെ പുറത്തിറങ്ങും അഥവാ എയറോപ്ലെയിനിൽ പോകുന്നതാണെങ്കിൽ ഒന്ന് മുകളിലേക്ക് നോക്കും. അത് ആർക്കായാലും ഏത് പ്രായക്കാർക്കായാലും അങ്ങനെ ആയിരിക്കും അല്ലേ. എനിക്കെല്ലാം അങ്ങനെ തന്നെയാണ്, ഞാൻ ഇപ്പോഴായാലും നോക്കും. അപ്പോൾ ഇത് കാണാൻ നല്ല രസമുണ്ട്. എന്ന് വെച്ചാൽ പെട്ടെന്ന് വരുന്നുണ്ട്. നമ്മളൊരു 10-15 മിനിറ്റ് അവിടെ നിന്നിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ തന്നെ ഒരു 4-5 എയറോപ്ലെയിൻ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കാണാൻ രസമല്ലേ. പിന്നെ ഇപ്പോൾ കാണുന്നത് നമ്മൾ ബർത്ത്ഡേന്ന് ഈവനിങ് പുറത്ത് പോയതാണ് കേട്ടോ. ഇത് മത്ര സൂക്കാന്ന് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ വരുന്നത്. എനിക്ക് എപ്പോഴും പോകാമെന്നെല്ലാം പറയും. പിന്നെ ഒക്കെ പറയും ആരെങ്കിലും ഇല്ലാണ്ടെന്ന് ഇവിടെ പോയാൽ ബോറായിരിക്കും, കാരണം കുറച്ച് നടന്നിട്ട് കാണാനുള്ളതാണല്ലോ. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിച്ചിട്ടൊക്കെ പോയിട്ട് കണ്ടിട്ടെല്ലാം വരേന് നല്ല രസമായിരിക്കില്ലേ പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഇതുവരെ പോയിട്ടില്ലേനും. അപ്പോൾ കുറേ ദിവസമായി പറയുന്നത് അവർ വന്നാൽ നമുക്ക് പോകാമെന്നുള്ള രീതിയിൽ നിന്നേനും. അപ്പോൾ ഇത് ഇവിടെയുള്ളൊരു ട്രഡീഷണൽ മാർക്കറ്റാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഇതിൻ്റെ ഒരു ഇൻറ്റീരിയറും ആർക്കിടെക്ചറെല്ലാം നല്ല രസമുണ്ട് കാണാൻ. എന്താ പറയുക, ഈ കൊത്തുപണി നാട്ടിൽ ഈ കൊത്തുപണികളെല്ലാം പറയില്ലേ, അതേപോലെ ഇവിടെ ബിൽഡിങ്ങിൻ്റെ സ്റ്റൈലെല്ലാം കാണാൻ നല്ല രസമുണ്ട്. എല്ലാം കാര്യമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഫർത്താൻ്റെ ഷോള് അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. പിന്നെ ഇവരെ ഈ പരമ്പരാഗതമായിട്ടുള്ള ഈ ജ്വല്ലറി ബോക്സ്, പിന്നെ എന്തെല്ലാം ഇങ്ങനെ കരകൗശല സാധനങ്ങളുണ്ടാവില്ലേ, ഈ എന്താ പറയുക, എന്തെല്ലോ ഇങ്ങനെ ഉണ്ടാവുക സംഭവങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവും. നല്ല രസമില്ലേ കണ്ടാൽ. മുകളിലെല്ലാം കാണാൻ ഇതിൻ്റെ മറ്റേ നമ്മളെ സീലിങ്ങെല്ലാം കാണാനായിട്ട് മരത്തിൻ്റെ ലൈറ്റ് എന്തെല്ലോ സംഭവങ്ങളിലുണ്ട്. പിന്നെ ഇത് കണ്ട ചെരുപ്പ്, നമ്മൾ മെതിയടി എന്നിട്ട് ഇതിന് പറയാം അല്ലേ, അതിങ്ങനെ വുഡൻ്റെ മെതിയടിയാണ് കേട്ടോ. അങ്ങനെ എന്തെല്ലാം കുറച്ച് വെറൈറ്റി സാധനങ്ങൾ ഇവിടെ കാണുന്നുണ്ടേനും. നല്ല രസമുണ്ടേനും കാണാനും ഓരോന്നെല്ലാം. ഇതിപ്പോൾ ഇതാ ഞാൻ ഷോള് വാങ്ങിച്ചിരുന്നു കേട്ടോ. ഇവിടുന്ന് ഷിഫോണിൻ്റെ നല്ല ഷോള് കിട്ടിയതിനും ജസ്റ്റ് ഒരു റിയാലേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ 2 കളർ എടുത്തതിന് കേട്ടോ. ഷോൾ ഇത് എടുത്തെന്ന് കാണിച്ചുതരാം. ഇതാ ഈ ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഷിഫോണിൻ്റെ നല്ല നൈസായിട്ടുള്ള ഷോളാണ്. വലിയ വെയിറ്റ് ഒന്നുമില്ല, എന്നാലും അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉള്ള രീതിയിൽ നല്ല ഷോളാനും. അപ്പോൾ ഇതാ പിന്നെ നമ്മൾ ചുറ്റിക്കറങ്ങി വെറുതെ ഒന്ന് പിന്നെ അവരെന്തൊക്കെയോ അവരിപ്പോൾ പുതിയൊരു കോഫി ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അങ്ങനെ എന്നല്ലോ കുറച്ച് സാധനങ്ങൾ വേണമെന്നെല്ലാം പറ്റും. അതിലിങ്ങനെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഒന്നും കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടൊന്നുമില്ല. ജസ്റ്റ് ഇവിടെയെല്ലാം നടന്ന് കണ്ട് അത്ര തന്നെ. എന്തെല്ലോ ഇങ്ങനെ കാണാനുണ്ടെങ്കിലും കാര്യമായിട്ട് എന്നുവെച്ചാൽ നമ്മളിപ്പോൾ ഇതായിട്ട് കാണുന്ന സംഭവം ഈ കർട്ടന്, പിന്നെ ആ കുഷ്യൻ, സോഫേൻ്റെ ആ സെറ്റ്, അങ്ങനത്തെ എല്ലാം ഇങ്ങനെ എംബ്രോയ്ഡറി എല്ലാം ചെയ്ത് അങ്ങനെ എന്തെല്ലോ സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നില്ലേ, നമ്മൾ വയനാട്ടിലെല്ലാം പോയാൽ കാണുമല്ലോ ഇങ്ങനത്തെ എല്ലാം ഇങ്ങനെ ഓരോ സംഭവങ്ങൾ. അതുപോലെയല്ല എനിക്ക് തോന്നി ഈ മടഞ്ഞതും കൊട്ട പോലത്തെയും അങ്ങനത്തെ എല്ലാ സംഭവങ്ങളെല്ലാം നമ്മൾ വയനാട്ടിലെല്ലാം ടൂർ പോയാൽ അധികം മറ്റേ ബേക്കൽ ഫോർട്ടും പിന്നെ ബേക്കൽ ഫോർട്ട് എന്ന് പറയുന്നത് പൂക്കോട് തടാകയില്ലേ, അവിടേക്ക് കാണുന്ന ആ ഒരു സൈസിലെ സംഭവങ്ങളാണ് കേട്ടോ. ബേക്കൽ ഫോർട്ട് എന്താ അറിയില്ല, പെട്ടെന്ന് ഓർമ്മ വന്ന്.
അപ്പോൾ വേണ്ട ഇതിൻ്റെ സീലിങ്ങെല്ലാം കാണാൻ നല്ല രസമില്ലേ, അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് നിങ്ങളെ കാണിച്ചിട്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. നാട്ടിൽ നമ്മളെ പണ്ടത്തെ ഈ കൊട്ടാരങ്ങളിലും മറ്റേ അങ്ങനെ സംഭവങ്ങളിലെ പോലത്തെ ഒരു സീലിംഗ് അല്ലാന്ന് ഇവിടെ കാണുന്നത്. എന്തായാലും നല്ല രസമാണ് കാണാൻ, കുറച്ച് നടന്ന് കാണാൻ. എനിക്ക് പറഞ്ഞ പോലെ ആരെങ്കിലുമൊക്കെ ഒരുമിച്ചുണ്ടെങ്കിൽ, ഒറ്റയ്ക്ക് ബോറടി ആയിരിക്കും, എന്തായാലും ആരെങ്കിലുമൊക്കെ ഒരുമിച്ചുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് നടന്നിട്ട് കാണാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇപ്പം തിരിച്ച് പോവാണ് കേട്ടോ. അത്രയേ ഉള്ളൂ. കുറച്ച് ഷോൾ മാത്രമേ കാര്യമായിട്ട് വാങ്ങിച്ചിട്ടുള്ളൂ, ബാക്കി ഒന്നും വിചാരിച്ച സാധനമൊന്നും കിട്ടിയിട്ടില്ല. എന്താ നമ്മളിപ്പോൾ ഇതാ പുറത്തിറങ്ങിയിട്ടുണ്ട്. റീനൂസ് ഇങ്ങനെ അവരും കൂടി ഇല്ലോണ്ട് പിന്നെ അവൻ്റെ സ്വന്തം കളിയാണെന്ന് പറയാം. അവന് ഇഷ്ടമുള്ള പോലെ ഓടിക്കളിക്കുന്നുണ്ട്. പിന്നെ റോഡ് സൈഡിലായതുകൊണ്ട് നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷെ ഓളും കൂടി ഇല്ലോണ്ട് അവളെ കൂടി ഇങ്ങനെ നടക്കും. ഇത് നമ്മൾ പോകുന്ന വഴിക്ക് മത്രയിലുള്ള വ്യൂ ആണ് കേട്ടോ. ഈ ഒരു കപ്പിൾ നിർത്തിയിട്ടെല്ലാം കാണാൻ ഞാൻ പകലെ ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല, രാത്രി ആദ്യമായിട്ടാണ് കേട്ടോ ഈ സൈഡിലേക്ക് വരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇവിടെ ഇങ്ങനെ കടലിൽ ഇങ്ങനെ മീനെല്ലാം ഉണ്ടായിരുന്നു. ഇങ്ങനെ ഈ സൈഡിൽ ഇവിടെ ഇങ്ങനെ നമ്മളെ ഈ ബീച്ചെല്ലാം പോലത്തെ സ്ഥലമാണ്, പക്ഷേ ഇങ്ങനെ കുറേ മീനെല്ലാം ഇങ്ങനെ അനങ്ങുന്നുണ്ടേനു ആ ഒരു ടൈമിൽ. പിന്നെ ഈ കപ്പലിൽ ലൈറ്റെല്ലാം തെളിയിച്ചിട്ട് കാണാൻ തന്നെ നല്ല രസമല്ലേ. കുറേ ആൾക്കാരെല്ലാം ഉണ്ടായിരുന്നു ഇവിടെ ഇങ്ങനെ സൈഡിൽ ഇഷ്ടംപോലെ നിൽക്കേണ്ട സ്ഥലമെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ നമ്മളിവിടെ ഇല്ലേരൊരു കാറ്റും മഴയെല്ലാം വന്നിരുന്നു, ഷഹീന്ന് പറഞ്ഞിട്ട്. അന്നേരം ഇവിടെയെല്ലാം ഇങ്ങനെ എന്തെല്ലോ കേടുപാടെല്ലാം പറ്റിയിട്ട് മൊത്തം പോവുകയെല്ലാം ചെയ്തതാണ് കേട്ടോ. ഇപ്പം അതെല്ലാം മൊത്തം നന്നാക്കിയിട്ടെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അത് കഴിഞ്ഞിട്ട് നമ്മൾ KFC വന്നതാണ് കേട്ടോ. അവിടെ ലുലുവിലെ ഒരു KFC വന്നത്. പിന്നെ രാത്രി എന്തായാലും KFC ആക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ വല്ലപ്പോഴൊക്കെ കഴിക്കും. പിന്നെ അവർ അവിടെ സിനാവിലായതുകൊണ്ട് അവിടെ KFCൻ്റെ ഔട്ട്ലെറ്റൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾ വിചാരിച്ച് എന്തായാലും ഇന്ന് KFC ആക്കാമെന്ന് വിചാരിച്ച്. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് റൂമിലേക്ക് പോയി. ഇപ്പം തന്നെ കുറേ നേരം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോ ആയിട്ടോ വ്ളോഗോ ആയിട്ടൊക്കെ കാണുന്നത് വരെ ബൈ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. അസ്സലാമു അലൈക്കും.